അതോ ഇനിയും അഫ്ഗാനിസ്ഥാനുള്ള ഐഎസുകാർ മാനവസ്നേഹികളാണ് എങ്കിൽ ഇവരും മാനവസ്നേഹികളാണ് നമുക്ക് അത്രേ പറയാനുള്ളൂ തീവ്രവാദികളെ പ്രണയിച്ചു പോയി തീവ്രവാദികൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടുന്നവരെ തീവ്രവാദികളെന്നല്ലാതെ എന്ത് പേരിലാണ് വിളിക്കേണ്ടത് ആ ബിന്ദു എന്ന് പറയുന്ന അമ്മയോട് നമുക്ക് സഹതാപമാണുള്ളൂ ഒരു സമൂഹം ചേർന്ന് നിൽക്കേണ്ടതാണ് അവരോടൊപ്പം ഞാൻ ആ എല്ലാ സഹതാപവും ആ അമ്മയോടുള്ള ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ ബിന്ദുവിൻ്റെ ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവ് ഇനിയുള്ള അമ്മമാർക്കാണ് ഉണ്ടാകേണ്ടത് തങ്ങളുടെ മക്കൾ ഇത്തരത്തിൽ വഴിപിഴച്ചു പോകുന്നില്ല എന്ന് ഉറപ്പാക്കി ഇനിയൊരു ബിന്ദു ഇവിടെ ഉണ്ടാകാൻ പാടില്ല ആ ബിന്ദുവിന് സംഭവിച്ച നഷ്ടം സോണിയയുടെ അമ്മയ്ക്ക് സംഭവിച്ച നഷ്ടം ഈ രാജ്യത്തെ എല്ലാ കൊലയാളിക്കും അച്ഛനും അമ്മയും ഉണ്ട് ഈ രാജ്യത്തെ എല്ലാ ബലാത്സംഗക്കാരനും അച്ഛനും അമ്മയും ഉണ്ട് ഈ ലോകത്തിലെ എല്ലാ തീവ്രവാദികൾക്കും മാതാപിതാക്കളുണ്ട് അതുകൊണ്ട് മാതാപിതാക്കൾ കരഞ്ഞതുകൊണ്ട് തീവ്രവാദം തീവ്രവാദം അല്ലാതെ ആകില്ലല്ലോ സർ നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം സ്വാഗതം ശ്രീ സന്ദീപ് വജസ്പതി നമസ്കാരം കേരളത്തിലെ നാല് യുവതികൾ ചെറിയ ഒരു പിഴവ് പറ്റി അവർ അഫ്ഗാനിലെത്തി ഐ എസിൽ ചേരേണ്ടി വന്നു ഒരു ലവ് ജിഹാദ് എന്ന കബളിപ്പിക്കലിലൂടെയാണ് അവരെ അഫ്ഗാനിസ്ഥാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് അവർക്ക് പറ്റിയത് ഒരു ചെറിയ പിഴവാണ് അത് സർക്കാരുകൾ ക്ഷമിക്കണമെന്നാണ് ഇന്നലെ നിമിഷയുടെ അമ്മ ബിന്ദു പറഞ്ഞത് പക്ഷേ രാജ്യസ്നേഹികൾക്ക് അതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല എങ്കിലും ഇന്ത്യയിൽ നിന്ന് പോയ ഈ സ്ത്രീകളെ ഇങ്ങോട്ടേക്ക് മടക്കി കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലും കാര്യമായ അപാകതയുണ്ടോ അവരെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് തിരികെ അവർക്കൊരു രാജ്യസ്നേഹം ഉറപ്പാക്കി കൊണ്ടുവരാൻ കഴിയുമോ എന്താണ് ഒരു ധാരണ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഇവർ തിരിച്ചു വരണമെന്ന് ആരാവശ്യപ്പെട്ടു അല്ല അവർക്ക് ആഗ്രഹമുണ്ടെന്ന് ഇപ്പൊ ബിന്ദു പറഞ്ഞു നിമിഷയുടെ അമ്മ ബിന്ദു പറയുന്നത് മകളുമായിട്ട് മുമ്പ് സംസാരിച്ചിരുന്നപ്പോൾ ഇത്തരം ഒരു ആഗ്രഹം മകള് പറഞ്ഞു ഇന്ത്യയിലേക്ക് മടങ്ങി വരണം ആറ്റുകാലിലിരുന്ന ബിന്ദു എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കിടക്കുന്ന മകളുടെ മനസ്സറിഞ്ഞത് രണ്ടു വർഷം മുമ്പ് ബിന്ദുവുമായി ടെലിഫോൺ അവിടെയാണ് രണ്ടു വർഷം മുൻപ് ഇപ്പോഴെങ്ങനെയാണ് ഈ രണ്ടു വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം 2019 ഈ 2021 ജൂൺ മാസത്തിൽ വളരെ പെട്ടെന്ന് ഇങ്ങനൊരു വിവാദം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം എന്താ ഇപ്പോൾ പറയുന്നത് 3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഓസ്ട്രേലിയൻ മാധ്യമത്തിന്റെ പ്രതിനിധികൾ നിമിഷയുടെ അമ്മ ബിന്ദുവിനെ അവരുടെ വീട്ടിൽ ആറ്റുകാലുള്ള വീട്ടിൽ പോയി സന്ദർശിച്ചിരുന്നു അതിനുശേഷം ഇന്ത്യയിലെ ചില മാധ്യമങ്ങളിൽ അഫ്ഗാൻ സർക്കാർ ഇന്ത്യൻ സർക്കാരിനോട് ഈ 4 യുവതികളെ കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടു എന്ന തരത്തിൽ വാർത്ത വന്നു അല്ല അത് നമ്മളെ ഒന്നും കണ്ടിട്ടില്ല അത് എവിടെയാണ് അങ്ങനെ ഒരു വാർത്ത വന്നതെന്ന് ആദ്യം കാണിച്ചു തന്നാൽ നന്നായിരിക്കും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2 ദിവസം മുമ്പ് 11-ാം തീയതിയോട് കൂടി ദ ഹിന്ദു എന്ന് പറയുന്ന ദിനപത്രത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നത് സുഹാസിനി ഹൈദറും വിജയ്ദാസ് സിംഗ് എന്ന് പറയുന്ന 2 റിപ്പോർട്ടർമാർ ചേർന്ന് എഴുതിയ ഒരു വാർത്ത ആ വാർത്തയിലാണ് ഇങ്ങനെ പറയുന്നത് ഒരു ടോപ്പ് ഗവൺമെൻറ് ഒഫീഷ്യലിനെ അവർ കോട്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ പേരില്ല ഇനി അനോണിമിറ്റിക്ക് വേണ്ടി അത് മറച്ചു വെച്ച് പോയിക്കൊള്ളട്ടെ പക്ഷേ ഇതിന് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് നടക്കണ്ടേ ഒന്നുകിൽ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യക്ക് കത്തയച്ച് ആവശ്യപ്പെടണം അല്ലെങ്കിൽ ഇന്ത്യൻ പ്രതിനിധി അവിടെ പോയി ഇന്ത്യയുടെ കൗണ്ടർപാർട്ടിനെ കണ്ട് ആവശ്യപ്പെടണം അല്ലെങ്കിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ ചെന്ന് പറയണം അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ കേസ് വന്ന് ഒരു അഫിഡവിറ്റ് കേന്ദ്ര സർക്കാർ ഫയൽ ചെയ്യണം അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻ്റർവ്യൂ കൂടി വല്ല NIA യുടെയോ റോയുടെയോ ഒക്കെ തലവന്മാരോ പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആരെങ്കിലും പറയണ്ടേ ഇത് എവിടെ നിന്നാണ് ഇങ്ങനൊരു വാർത്ത ഒറ്റ സുപ്രഭാതത്തിൽ ഉണ്ടായത് എന്ന് നമുക്കറിയില്ല ശരി അതാ ഒരു ഭാഗം ഇനി അങ്ങനൊരു വാർത്ത ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ നമുക്കൊരു വാദത്തിന് അംഗീകരിച്ചാൽ തന്നെ പക്ഷേ ഇവർക്ക് ഈ നാട്ടിലേക്ക് വരണം എന്നതിന് ഇവർക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്ന് ഇവർ 2019 തന്നെ വെളിവാക്കിയതാണ് ഇവരെ 2000-ൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇവരെ December 2019 ഇവർ അവിടെ അഫ്ഗാനിസ്ഥാനിൽ കീഴടങ്ങുന്നത് അതായത് ഇവരുടെ ഭർത്താക്കന്മാർ തീവ്രവാദികളായി പൊട്ടിത്തെറിച്ചതിന് ശേഷം ഇവരെ US സൈന്യം കണ്ടെത്തി അവർ കീഴടങ്ങി അവർ സ്ത്രീകളായതുകൊണ്ട് അവരെ കൊല്ലാതെ അവർ ജയിലിലാക്കി ആ ജയിലിലാക്കിയ 1 മാസത്തിനുള്ളിൽ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇവരെ ജയിലിൽ പോയി സന്ദർശിച്ചിട്ടുണ്ട് ആ സന്ദർശിച്ച സമയത്ത് ഇവരോട് പറഞ്ഞിരുന്നത് അവർ പറഞ്ഞത് ഒറ്റ നോട്ടത്തിൽ ഇവരെ ഭാരതത്തിലേക്കും അന്നത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാമെന്ന ആദ്യ ചിന്തയുണ്ടായി പക്ഷേ അഭിമുഖത്തിൽ അവർക്ക് തീവ്ര ചിന്താഗതിക്കാരാണ് എന്ന് വെളിവായതോടുകൂടി ആ ഉദ്യമം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത് പിന്നീട് ഒരു മനസ്താപം എന്നാര് പറഞ്ഞു അതാണ് എന്റെ ചോദ്യം പിന്നീട് മനസ്താപം ഉണ്ടായി എന്ന് ആര് പറഞ്ഞു അങ്ങനെ മനസ്സാവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കഥയില്ലോ തീവ്രവാദികളായിട്ട് അവിടെ പോയിട്ട് രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനാണ് അവിടെ പോയത് അതായത് എന്താണ് പറയുന്നത് വാർ അഗൈൻസ്റ്റ് ദ കൺട്രിയാണ് രാജ്യത്തിനെതിരെ യുദ്ധമാണ് ഭാരതം ഇവിടെ എന്താണ് പറയുന്നത് കാഫറുകളുടെ നാടാണ് ഭാരതത്തിൽ ജീവിക്കാൻ പറ്റില്ല അതുകൊണ്ട് വിശുദ്ധ യുദ്ധം ചെയ്ത് ഈ മാനവരാശിയെ മുഴുവൻ മോചിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് പോയവരല്ലേ അവർ ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനാണ് പോയത്
അതോ ഇനിയും അഫ്ഗാനിസ്ഥാനുള്ള ഐ എസുകാർ മാനവ സ്നേഹികളാണ് എങ്കിൽ ഇവരും മാനവ സ്നേഹികളാണ്, നമുക്ക് അത്ര പറയാനുള്ളൂ. തീവ്രവാദികളെ പ്രണയിച്ചു പോയി, തീവ്രവാദികൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടുന്നവരെ തീവ്രവാദികളെന്നല്ലാതെ എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? ഇവിടെ ഇന്നൊരു അമ്മയുടെ നിലവിളി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചിലർ പോസ്റ്റ് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നിമിഷയെ മോചിപ്പിക്കുക, ആ അമ്മയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, മക്കളെ വളർത്തുമ്പോഴായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടിയിരുന്നത്. അമ്മ മകള് പേടിച്ചു പോയത് അമ്മയ്ക്കൊന്നും ചെയ്യാൻ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. കാസർഗോഡ് ഈ കുട്ടികൾ അല്ല, അതാണ് വിഷയം. അതൊരു പക്ഷേ ഇനിയും നമ്മള് ആ ബിന്ദു എന്ന് പറയുന്ന അമ്മയോട് നമുക്ക് സഹതാപമാണുള്ളൂ, ഒരു സമൂഹം ചേർന്ന് നിൽക്കേണ്ടതാണ് അവരോടൊപ്പം. ഞാൻ ആ എല്ലാ സഹതാപവും ആ അമ്മയോടുള്ള ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ബിന്ദുവിന്റെ ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവ് ഇനിയുള്ള അമ്മമാർക്കാണ് ഉണ്ടാകേണ്ടത്. തങ്ങളുടെ മക്കൾ ഇത്തരത്തിൽ വഴിപിഴച്ചു പോകുന്നില്ല എന്ന് ഉറപ്പാക്കി ഇനി ഒരു ബിന്ദു ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ആ ബിന്ദുവിന് സംഭവിച്ച നഷ്ടം, സോണിയയുടെ അമ്മയ്ക്ക് സംഭവിച്ച നഷ്ടം, നിമിഷയുടെ ആ ഈ പറഞ്ഞ മെറിന്റെ അമ്മയ്ക്ക് സംഭവിച്ച നഷ്ടം നൂറുകണക്കിന് ആൾക്കാരുടെ അമ്മമാർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഇനിയും ഉണ്ടാകരുത്. അപ്പം നമ്മൾക്ക് പറയാനുള്ളത്, മക്കളെ വളർത്തുമ്പോൾ എല്ലാ മക്കളുടെ എല്ലാ ചെയ്തികളൊന്നും അച്ഛനും അമ്മയ്ക്കും ഒന്നും ഉത്തരവാദിത്വം ഇല്ല, സത്യമാണ്. പക്ഷേ എങ്കിലും നമ്മളുടെ മക്കളുടെ ചെയ്തികളെ പറ്റി ബോധവാന്മാരാകുക, അവരെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, തീവ്രവാദികൾ നിങ്ങളെ റാഞ്ചാൻ കഴുക കണ്ണുമായി നടക്കുന്നുണ്ട് എന്ന് മക്കളെ ബോധവൽക്കരിക്കുക. അതിനെല്ലാം അമ്മമാരും തയ്യാറാകണം. അല്ല എങ്കിൽ ഇപ്പോൾ ബിന്ദുവിന് സംഭവിച്ചു, ബിന്ദുവിനോട് സഹതാപമുള്ളവർക്ക് പോലും അവരോട് അനുതാപം പ്രകടിപ്പിക്കാൻ പറ്റുമോ? നിമിഷയ്ക്കും നാല് യുവതികൾക്കും മനുഷ്യാവകാശം ഉണ്ടോ? മനുഷ്യാവകാശ പ്രശ്നം ഇതിലുണ്ടോ? അതായത് ഈ നിമിഷയുടെ ഭർത്താവ് കൊന്നവരുടെ മനുഷ്യാവകാശം അത് ഐ എസ് അഫ്ഗാൻ കൺട്രിയിലാണ്. ഇവർ ഇന്ത്യയിൽ നിന്ന് മനുഷ്യാവകാശം എന്ന് പറയുമ്പോൾ കൺട്രി ഇല്ലല്ലോ സർ, എല്ലായിടത്തും ഒരുപോലെയാണ്, മനുഷ്യന്റെ അവകാശമാണ്. അപ്പോ ആ അത് ഞാൻ പറയാം സാറിനോട്. അതായത് മാർച്ച് 2020 StratNewsGlobal.com എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിക്കൽ അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതൊരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റ് ഇവരെ അഫ്ഗാൻ ജയിലിൽ പോയി ഇവരുടെ ഇന്റർവ്യൂ എടുത്തത് ഒറ്റ വർഷം മുൻപാണത്തെ കാര്യമാണ് പറഞ്ഞത്, വെറും ഒരു വർഷം മുൻപ്. ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ അതിൽ പറയുന്നുണ്ട്, അതായത് ഖൊറാസൻ ഫയൽസ് ദ ജേർണി ഓഫ് ഇന്ത്യൻ ഇസ്ലാമിക് സ്റ്റേറ്റ് വിഡോസ് എന്ന പേരിൽ യൂട്യൂബിൽ ഇത് അവൈലബിൾ ആണ്, അത് നിങ്ങൾ നോക്കുക. അതിൽ ഇവരുടെ ഇന്റർവ്യൂ കിടപ്പുണ്ട്, അതിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ ആ സോണിയ സെബാസ്റ്റ്യൻ, പിന്നീട് ആയിഷയായി മാറിയ സോണിയ സെബാസ്റ്റ്യൻ പറയുകയാണ്, ഞാൻ തിരികെ ഇന്ത്യയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും, നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകും, അവിടെ നിൽക്കും എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. കുറ്റബോധമുണ്ട് എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. ഇനിയും നിമിഷ എന്താ പറഞ്ഞത്? നിമിഷ പറയുന്നത് ഖാലിഫേറ്റ് ഉണ്ടാക്കുന്നതായിരുന്നു എൻ്റെ സന്തോഷം. ഖാലിഫേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിൻ്റെ രാജ്യം സൃഷ്ടിക്കുക, ഇസ്ലാം കൺട്രി ഉണ്ടാക്കുക, അതിൽ ഞാൻ സന്തോഷവതിയായിരുന്നു. ഞാൻ ആ ക്യാമ്പിൽ താമസിച്ച് എത്രയോ കാലം സന്തോഷത്തോടെയാണ് താമസിച്ചത്, ഞങ്ങൾക്ക് അവിടെ ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. എന്തു സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയുമായിരുന്നു എന്ന് പറയുമ്പോൾ അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റം തന്നെയാണ് സർ. അപ്പോൾ അവർക്ക് യാതൊരുവായ കുറ്റബോധവുമില്ല. അമ്മയ്ക്ക് തോന്നാം, സ്വാഭാവികമാണ്, പ്രസവിച്ച വയറാണ്. ആ പ്രസവിച്ച വയറിന് സ്വന്തം മകൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഒരമ്മയ്ക്കുണ്ട്. ആ അമ്മയുടെ നമ്മൾക്ക് ഒരു അമ്മയോടോ ഒരു കുറ്റപ്പെടുത്തലോ അമ്മയെ നമുക്കൊരു വിമർശനവും നമുക്ക് അമ്മയോടില്ല. അവർ ഏതെങ്കിലും തരത്തിൽ മാനസിക പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി ഇത്തരമൊരു പശ്ചാത്തലത്തിൽ എത്തിച്ചതായിക്കൂടെ? അങ്ങനെ അതാ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ തീവ്രവാദികളോടും നിങ്ങൾ അനുതാപത്തോടെയല്ലേ പെരുമാറാൻ പറ്റും? നിങ്ങൾക്ക് ബില്ലാദിനെയും അങ്ങനെ മാറ്റിയെടുക്കാമല്ലോ. അങ്ങനെ പറഞ്ഞാൽ ബില്ലാദിനെയും അയ്മാൻ അൽ സവാഹിരി പോലെയുള്ള കൊടും തീവ്രവാദികളെയും നിങ്ങൾ കൗൺസിലിംഗ് കൊടുക്കണമെന്നും നമുക്ക് ആവശ്യപ്പെടാം. ഈ തീവ്രവാദം ഇനി അവിടെ ഞാൻ അങ്ങനെ ചോദിച്ചാൽ ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുന്ന നൂറുകണക്കിന് നിരപരാധികളില്ലേ സർ? അവരൊക്കെ പെട്ടുപോയതാണ്, ഒരു വികാര വിക്ഷോഭത്തിൻ്റെ പുറത്ത് കൊലപാതകം ചെയ്ത ആയിരക്കണക്കിന് ആൾക്കാർ കേരളത്തിലെ ജയിലുകളിൽ കിടപ്പില്ലേ? യാതൊരു എന്താണ് പറയുന്നത്, ക്രിമിനൽ ട്രാക്ക് റെക്കോർഡും ഇല്ലാത്ത, ബാക്ക് ഹിസ്റ്ററിയും ഇല്ലാത്ത ആയിരക്കണക്കിന് നിരപരാധികൾ ഇവിടെ കിടപ്പില്ലേ? അവരെ കോടതി ശിക്ഷിച്ചില്ലേ? പക്ഷെ നിമിഷയുടെ അമ്മയുടെ ഒരു ചോദ്യം, ഇവരെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കാൻ കാരണമായ ചിലർ ഇപ്പോഴും കേരളത്തിൽ സുഖമായി ജീവിക്കുന്നു, അവരെ ശിക്ഷിക്കപ്പെടണ്ടേ? ആ അത് കേരളത്തിന്റെ സാമൂഹിക സാഹചര്യത്തിൽ കേരളത്തിന്റെ ജനതയാണ് തീരുമാനിക്കേണ്ടത്. കാര്യം ആ കേരളത്തിൽ എല്ലാം മതമാണല്ലോ പ്രശ്നം, അപ്പം ഇനിങ്ങനെ സംഭവിക്കും, നമ്മൾ നിസ്സഹായരാണത്. അല്ല, അതിൽ കേന്ദ്രത്തിന് ചില ഉത്തരവാദിത്തങ്ങളില്ലേ? ഒരു സംസ്ഥാന സർക്കാർ തന്നെ തീവ്രവാദികൾക്ക് കൈയച്ച് സഹായം ചെയ്യുമ്പോൾ കേന്ദ്രം എന്താ ചെയ്യാൻ? ഇവിടെ മദിനയെ വിട്ടയക്കണമെന്ന് പ്രമേയം പാസ്സാക്കിയില്ലേ? എന്ത് ചെയ്യാൻ പറ്റും? കൊടും തീവ്രവാദിയായ മദിനിക്ക് വേണ്ടി ശംഖുമുഖത്ത് സ്വീകരണത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിസഭ മുഴുവൻ പങ്കെടുത്തില്ലേ?
എന്നാ ചെയ്യാൻ പറ്റുന്നത്? അല്ല, നിമിഷയുടെ അമ്മ ബിന്ദു ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് ഇക്കാര്യം ഉണർത്തിക്കാൻ പോവുകയാണ്. ഇക്കാര്യത്തിൽ ഒരു മനുഷ്യാവകാശ പ്രശ്നമുണ്ട്, അതിൽ കേന്ദ്ര ഇടപെടലിൽ വേണം എന്നുമാണ് ആവശ്യപ്പെടുന്നത്. അവർക്ക് ആവശ്യപ്പെടാം, അവരുടെ ആവശ്യം ന്യായമാണല്ലോ, കാര്യം അവരുടെ മകളാണല്ലോ. ആ ഞാൻ പറഞ്ഞില്ലേ, നിമിഷയുടെ അമ്മയോട് നമുക്കൊന്നും പറയാനില്ലെന്നേ. അതൊരമ്മയാണ്, അമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ല മുഖ്യമന്ത്രി, പക്ഷേ അങ്ങനെ നിയമത്തിന്റെ മുന്നിൽ സെന്റിമെന്റ്സ് ഉണ്ടോ സാർ? അത് ഈ ഒരു പണ്ട് കോടതിയിലൊരു അച്ഛനെ അമ്മയും കൊന്ന കേസിലെ പ്രതിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ കൊണ്ടുപോയപ്പോൾ അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ അനാഥനാണ്, എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞതുപോലെയുള്ളത്. അത് ചെയ്തതിന് ശേഷം ഇവിടെ അങ്ങനെ ഒരു വിഷയമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിയമമല്ലേ തീരുമാനിക്കണം. നമ്മൾക്ക് എന്ത് പറയാൻ പറ്റും? നിയമത്തിന്റെ മുന്നിൽ സെന്റിമെന്റ്സ് ഉണ്ടെങ്കിൽ ഈ സെന്റിമെന്റ്സ് എല്ലാവർക്കും ബാധകം. കേരള സർക്കാർ ഇത്തരം ഒരു ആവശ്യം കേന്ദ്രത്തിന് മുന്നിൽ ഉന്നയിച്ചാൽ അവർ അനുഭാവപൂർവ്വം പരിഗണിക്കുമോ? അതെങ്ങനെ പരിഗണിക്കാൻ പറ്റും? ഇനി ബി ജെ പി ഉന്നയിച്ചാൽ പോലും പറ്റില്ലല്ലോ. അതെങ്ങനെ പറ്റുന്നത്? രാഷ്ട്ര സുരക്ഷ വേറെ, രാഷ്ട്രീയം വേറെ. അതെനിക്ക് തോന്നില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യുമെന്ന്. മുഖ്യമന്ത്രി അത്ര മണ്ടറൊന്നും അല്ലല്ലോ. അങ്ങനെയൊന്നും പിണറായി വിജയൻ ചെയ്യില്ലല്ലോ. പിണറായി വിജയൻ അത്ര കാര്യങ്ങൾ അറിയാത്ത ആളോ, ഈ ഭരണപരിചയമില്ലാത്ത ആളോ, രാഷ്ട്ര സുരക്ഷയെപ്പറ്റി ആശങ്ക ഇല്ലാത്ത ആളൊന്നും അല്ലല്ലോ. അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ നമ്മൾക്ക് വിവാദം ഉണ്ടാക്കാം. ഞാനത് ഈ പറഞ്ഞത്, ഈ മലയാളത്തിലെല്ലാം വിവാദമാണല്ലോ. എന്താണ് വസ്തുത? ഞാനത് ആദ്യമേ ചോദിച്ചത്, ഈ വാർത്തയുടെ സോഴ്സ് പോലും എവിടെ നിന്നാണ്? ഒരു പത്രത്തിൽ വന്നത് മറ്റൊരു പത്രം കോപ്പി അടിക്കുന്ന ദയനീയമായ കാഴ്ചയല്ലേ കേരളത്തിലുള്ളത്? ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കാനാണെങ്കിൽ ജേർണലിസ്റ്റുകളുടെ ആവശ്യമുണ്ടോ? നല്ല പരിഭാഷ അറിയാവുന്നവരെ വെച്ചാൽ പോരെ. വളരെ മനോഹരമായിട്ട് ഇവന്മാർ എഴുതുന്നതിനെക്കാട്ടി നല്ല മലയാളത്തിൽ സാഹിത്യ ഭാഷയിൽ എഴുതി തരും ഇല്ലേ? ഇത് എന്തിനാണ് ഇങ്ങനെ മാധ്യമ പ്രവർത്തനം? ഇതിന്റെ പേര് മാധ്യമ പ്രവർത്തനം എന്നാണോ കോപ്പി അടിക്കുക എന്ന് പറയും? പക്ഷെ സർക്കാർ ഇത്രയേറെ വാർത്ത പുറത്തു വന്നിട്ടും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമോ മറ്റെന്തെങ്കിലും ഒരു വാർത്താക്കുറിപ്പ് ഒന്നും നൽകിയിട്ടില്ല. എന്തിന്? ഈ നാട്ടിൽ എന്തെല്ലാം വ്യാജ വാർത്ത പ്രചരിക്കുന്നു സാർ, അതിനൊക്കെ നിഷേധക്കുറിപ്പ് ഇറക്കാൻ പറ്റുമോ? അതിനുവേണ്ടി അങ്ങനെ ഒരു മന്ത്രാലയം തന്നെ ഉണ്ടാക്കേണ്ടി വരും കേന്ദ്ര സർക്കാർ, നിഷേധക്കുറിപ്പ് ഇറക്കാൻ തന്നെ. അവർ പറയുന്നവർ പറയട്ടെന്നേ. അതാ ഞാൻ ചോദിച്ചത്, ഇവിടെ നിന്നാണ് ഇങ്ങനൊരു വാർത്ത ഉണ്ടായത്? കോടതിയിൽ കേസ് വന്നോ? കേന്ദ്ര സർക്കാർ അഫിഡവിറ്റ് കൊടുക്കും, സത്യവാങ്മൂലം ഇതാ, ഇതാണ് ഞങ്ങളുടെ നിലപാട്. കേന്ദ്രം വ്യക്തമാക്കിയോ? ഇത്തരം വാർത്തകൾ കേരളത്തെ വീണ്ടും മോശപ്പെടുത്താൻ ഇടയാക്കില്ല? ഇപ്പോൾ ഇന്ന് ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, അത് കൂടുതൽ കേരളത്തിന് അപമാനം ഉണ്ടാക്കും. ഇന്നലെ അത് കൊടുക്കും, ബംഗളൂരുവിൽ വെച്ച് ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഒരു മുഹമ്മദ് അനീസ് എന്നോ മറ്റോ പേരാണ് അദ്ദേഹത്തെ ബംഗളൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 290 കോടി രൂപയുടെ ചൈനീസ് ഹവാല ഇടപാടിൽ 2 ദിവസങ്ങൾക്ക് മുൻപ് സമാന്തര എക്സ്ചേഞ്ചോടുകൂടി സൈനിക വിവരങ്ങൾ ചോർത്തി എന്ന കേസിൽ ഒരു മലപ്പുറംകാരനെ അറസ്റ്റ് ചെയ്തു. എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിന്റെ ഒരു ഇമേജ് ദേശീയ തലത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ ഇമേജ് അല്ലല്ലോ സാർ, കേരളം കാശ്മീരിനെക്കാട്ടിൽ മോശമായ അവസ്ഥയിലേക്കാണ് എന്ന് ഒരു പതിറ്റാണ്ടായിട്ട് തെളിഞ്ഞതല്ലേ? ഒരു പതിറ്റാണ്ടിന് മുകളിലായി. നമ്മളത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനിയും പണ്ടാരുണ്ട് പറഞ്ഞതുപോലെ, മലയാളത്തിൽ പറയാറില്ലേ, കണ്ടാലറിയാത്തവർ കൊണ്ടാലറിയും. കേരളത്തെ ഇനിയും ദൈവം രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭരണാധികാരികൾ ഉണർന്ന് ഇതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റും. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ കണ്ണടച്ചിരുന്നാൽ നമ്മൾക്ക് കാണില്ലെന്നല്ലേ ഉള്ളൂ? അതുകൊണ്ട് ലോകത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഫ്രീസായി എന്നാണോ എൻ്റെ അർത്ഥം? നിങ്ങൾ ചെവിയിൽ പഞ്ഞു തിരികെ വെച്ചാൽ അതിൻ്റെ അർത്ഥം ലോകത്തിൽ ശബ്ദമില്ല എന്നാണോ? നിങ്ങൾക്ക് കേൾക്കുന്നില്ല. അപ്പം മലയാളിയെ സംബന്ധിച്ച് അതാണ് വിഷയം. മലയാളി കണ്ണടച്ചിരിക്കുന്നു, ചെവി അടച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതൊന്നും സംഭവിക്കുന്നില്ല എന്നല്ല, ഇത് സംഭവിക്കുന്നുണ്ട്. ഇത് സംഭവിച്ചുകൊണ്ടേ നമ്മൾ പറയില്ലേ, ഈ ഇപ്പം നമ്മളുടെയൊക്കെ വാഹനത്തിൻ്റെ റിയർ വ്യൂ മിററിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാചകമാണ്, ഞാൻ പലയിടങ്ങളിലും അത് പറയാറുണ്ട്, ദ ഒബ്ജക്ട്സ് ഇൻ ദ മിറർ ആർ ക്ലോസർ ദാൻ ദേ അപ്പിയർ. ഇതാണ് കേരളത്തിൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ വിചാരിക്കുന്നതിലും വളരെ സമീപത്താണ് തീവ്രവാദം എന്നുള്ളത്. അത് നമ്മളുടെ വീട്ടുപടിക്കൽ വരെ എത്തിയിരിക്കുന്നു. മലയാളി കണ്ണടച്ചിരിക്കുന്നുണ്ട്, അത് അറിയുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞെങ്കിൽ പോലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അത് മിണ്ടുന്നില്ല. അപ്പോൾ 4 യുവതികൾ ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ ഏതെങ്കിലും തുറുങ്കിൽ അടയ്ക്കപ്പെട്ട അതേ അവസ്ഥയിൽ കിടന്നോട്ടെ, അത് നമ്മുടെ ഒരു വിഷയമല്ല എന്ന് തന്നെയാണ് ഇന്ത്യ കരുതുന്നത്. അത് ഞാൻ ചോദിക്കുന്ന, മാനവ സമൂഹത്തിനെതിരെ യുദ്ധം ചെയ്യാനല്ലേ സാർ അവർ പോയത്? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഈ തീവ്രവാദികൾക്കിടെയാണോ മനുഷ്യാവകാശം ഇരകളായി മരിച്ചവരുടെയാണോ? ആരുടെയാണ് മനുഷ്യാവകാശത്തിന് വില? ഇവർ മാനവ സമൂഹത്തിനെതിരെയാണ് യുദ്ധം ചെയ്യാൻ പോയിട്ടുള്ളത്. അവിടെ ഈ 2 രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമാണ് എങ്കിൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ പാലസ്തീനിൽ വീഴുന്ന ഓരോ ബോംബും മാനവരാശിക്ക് നേരെയാണെന്ന് വിലപിക്കുന്നവർ ഒരു തീവ്രവാദ സംഘടന ആഗോളതലത്തിൽ യുദ്ധം ചെയ്യുന്നതിന് എന്തുകൊണ്ടാണ് അപലപിക്കാത്തത്? അപ്പം സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു വാക്ക് വളരെ അർത്ഥവത്താണ്, മകൾ പഴിച്ചതിന് മോദി എന്ത് ചെയ്തു ഒരമ്മയോട്, ഇത്തരത്തിലാണ് ഇന്ന് സോഷ്യൽ മീഡിയ. ഞാൻ പറയാം, അങ്ങനെ അമ്മയെ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്തി പറയാൻ ഞാൻ തയ്യാറല്ല. കാര്യം അതൊരു നമ്മൾ പറയാം, ഏതൊരു അമ്മയ്ക്കും അങ്ങനെ തോന്നുകയുള്ളൂ.
മകൻ എത്ര കുറ്റം ചെയ്തൊരമ്മ കുറ്റം ചെയ്താലും ആ അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹത്തിന് പകരം വെക്കാൻ ലോകത്തൊന്നുമില്ല. പക്ഷെ അവരെ രാഷ്ട്രീയമായ ബലിയാടാക്കുകയാണ് ഇവിടെ. ഇല്ലാത്ത ഒരു സംഭവത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റും നടന്നിട്ടില്ല. അവരെ യാഥാർത്ഥ്യവുമായൊക്കെ പൊരുത്തപ്പെട്ടിരുന്നതാണ്. വളരെ പെട്ടെന്നൊരു വാർത്ത കൊടുത്തതാ വീണ്ടും കേന്ദ്രം പറയുന്നു. ഇപ്പം ആ അമ്മ എന്തൊക്കെയാ പറയുന്നത്? അവരാദ്യം മതം പ്രയോഗിച്ചു, പിന്നെ ജാതി പ്രയോഗിച്ചു, പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് അവരുടെ മകളെ വിട്ട് കിട്ടാനുള്ള അവരുടെ തത്രപ്പാടെന്നേ ഉള്ളൂ. അതിനെ ഞാൻ ഇഴ്ത്തി കാണിക്കാൻ ഞാൻ ആളല്ല, ഞാനും ഒരു അച്ഛനാണ്, അല്ലെങ്കിൽ ഞാനും ഒരു മകനാണ്. അപ്പോൾ സ്വാഭാവികമായും ആ ബന്ധങ്ങളുടെ തീവ്രത നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ നിയമ സംവിധാനം മുഴുവൻ അതിൻ്റെ മുന്നിൽ മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റുമോ? ഈ രാജ്യത്തെ എല്ലാ കൊലയാളിക്കും അച്ഛനും അമ്മയും ഉണ്ട്. ഈ രാജ്യത്തെ എല്ലാ ബലാത്സംഗക്കാരനും അച്ഛനും അമ്മയും ഉണ്ട്. ഈ ലോകത്തിലെ എല്ലാ തീവ്രവാദികൾക്കും മാതാപിതാക്കളുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ കരഞ്ഞതുകൊണ്ട് തീവ്രവാദം അല്ലാതെ ആകില്ലല്ലോ സർ. വളരെ നന്ദി, ശ്രീ. താങ്ക് യു.